മിയാഷി കിച്ചൺസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ഈ ഒരു റെസിപ്പി നമുക്ക് ഈസി ആയിട്ടും സിമ്പിളായിട്ടും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കിലോയോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു 1-2 ടേബിൾ സ്പൂണോളം മഞ്ഞപ്പൊടിയും, പിന്നെ നമുക്ക് വേണ്ടത് 1-2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും, പിന്നെ 1 ടേബിൾ സ്പൂണോളൊക്കെ ഗരം മസാലയാണ്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ചേർക്കുന്നത് ഏകദേശം 4 ടേബിൾ സ്പൂണോളം തൈരാണ്. തൈരും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒരു 10-15 മിനിറ്റോളം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ അരി ഒന്ന് നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് കുതിർക്കാൻ വെക്കുക. കഴുകിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ, അതല്ലെങ്കിൽ നമ്മൾ കുതിർത്തിട്ട് കഴുകുമ്പോൾ അരി പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 1 കിലോയോളം ബാസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു 4 മീഡിയം സൈസിലുള്ള 4 സവാളയാണ്. നമുക്കത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ സവാള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചേർക്കേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. ഞാനത് 3 കൂടി ഒന്ന് ചതച്ചെടുത്തതാണ് ഇപ്പോൾ ചേർക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് തക്കാളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാനൊരു 4 മീഡിയം സൈസിലുള്ള 4 തക്കാളിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. അതിൻ്റെ ആ ഉള്ളിൻ്റെ ആ തക്കാളിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് ചിക്കന് ചേർത്ത് കൊടുക്കാം. ചിക്കന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ ഒന്ന് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഉപ്പും എരിവൊക്കെ ഒന്ന് ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഓൾറെഡി എല്ലാ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ ചേർക്കാഞ്ഞത്. ഇനി അതൊക്കെ ഒന്ന് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മസാലയിലോട്ട് ഫൈനലായിട്ട് ചേർക്കേണ്ടത് മല്ലിയിലയാണ്. ഞാൻ അതൊരു 1 കപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു 1-2 ടേബിൾ സ്പൂണോളം ബിരിയാണി മസാലയും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഒരു 1/2 മണിക്കൂറെങ്കിലും ചെറുതീയിലൊന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. റൈസ് നമ്മൾ സാധാരണ വേവിച്ചെടുക്കുന്നത് പോലെ തന്നെ വെള്ളത്തിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് ഏലക്കായും പട്ടയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അതുപോലെ തന്നെ 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ഞാൻ ഇതിലിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു 1/4 വേവിലാക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ള സവാള അതുപോലെ മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 4 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 2 സവാള ഇതുപോലെ കട്ടിയില്ലാതെ അരിഞ്ഞ് വെച്ചതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഒരു ബ്രൗണിഷ് കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ സവാള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടി, മുന്തിരി അതുപോലെ കുറച്ച് കറിവേപ്പിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലയിലോട്ട് നമ്മൾ റൈസ്
കുറേശ്ശെയായിട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഓരോ ലെയറായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളിയും അതുപോലെ മുന്തിരിയും അതൊക്കെ ഒന്ന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് ഞാൻ മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്യാരറ്റും അതുപോലെ ഫ്രൈ ചെയ്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒക്കെ ഒന്ന് ചേർത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനെടുത്തിട്ടുള്ള ആ നെയ്യൊക്കെ ഒന്ന് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് ഒരു 5 മിനിറ്റ് സമയത്തോട്ട് ഇതൊന്ന് ചെറിയൊരു തീയിൽ നമുക്കൊന്ന് ആവിക്ക് വെക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ കനലിലിട്ടങ്ങാണ്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സിമ്പിൾ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് സേവ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് പോകണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടേക്ക് കെയർ. താങ്ക് യു.